ഭഗവാൻ കൃഷ്ണൻ എപ്പോഴും ഉണ്ട്. എവിടെയാണ്? ഗോലോക വൃന്ദാവനിൽ ഭഗവാൻ എപ്പോഴും ഉണ്ട്. ആദിപുരുഷനാണ് ഭഗവാൻ. ബ്രഹ്മദേവനെ സംബന്ധിച്ച കാര്യമാണ്. പ്രകൃതിയുടെ എല്ലാം നിയന്താവാണ് ഭഗവാൻ. പക്ഷേ ആ പ്രകൃതിക്കും അപ്പുറത്താണ് ഭഗവാന്റെ അസ്തിത്വം. ഭഗവാനെ എല്ലാവർക്കും കാണാനും പറ്റത്തില്ല. പക്ഷെ എന്നാലും എല്ലാത്തിൻ്റെയും പുറത്തും അകത്തും ഭഗവാനുണ്ട്. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഹൃദയത്തിൽ ഭഗവാൻ തന്നെ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ഓരോരോ അണുക്കളിലും ഉണ്ട്. ഓരോരോ ആറ്റമിലും ഭഗവാൻ ഇരിക്കുകയാണ്. ചതുർഭാവ രൂപത്തിൽ ശംഖ് ചക്ര ഗദാപത്മത്തോടുകൂടി പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുകയാണ്. ആ ഒരു പരമാത്മാ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ബ്രഹ്മ സംഹിതയിലും ഭഗവാൻ പറയുന്നുണ്ട്. എന്തുകൊണ്ട്? കാരണം അദ്ദേഹത്തിന്റെ വിസ്തരണമാണ് അതൊക്കെ. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ച് ഭഗവാനെ ഒരു അവതാരമായിട്ട് മാത്രം കാണുന്നു. വിഷ്ണുവിന്റെ അവതാരം എന്നാണ് കാണുന്നത്. ഭഗവാൻ അവതാരിയാണ്. കാരണം ഇത് അഷ്ടപതി വളരെ ഫേമസ് ആയതുകൊണ്ട് പല ആൾക്കാരും തെറ്റിദ്ധരിക്കും. യോഗ്യത ഇല്ലാത്തവരെല്ലാം അഷ്ടപതിയിലോട്ട് വരുമ്പോൾ അവർ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി ആ ഒരു ജയദേവ കവികൾ ആദ്യമേ ദശാവതാര സ്തോത്രം എഴുതി. ആ ദശാവതാര സ്തോത്രത്തിൽ ഭഗവാന്റെ 10 അവതാരങ്ങൾ മാത്രമല്ലല്ലോ യഥാർത്ഥത്തിലുള്ളത്, അല്ലേ? അസംഖ്യം അവതാരാഹി അസംഖ്യ എന്നാണ് ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നത്. അതായത് ആ അസംഖ്യം അവതാരങ്ങളിൽ നിന്നും വിശേഷപ്പെട്ട ഒരു 10 അവതാരങ്ങൾ എടുത്തു. അതിലെല്ലാം കേശവദ്രീത നരഹരി രൂപ. കേശവൻ നരഹരിയായിട്ട് നരസിംഹമായിട്ട് വന്നു. കേശവൻ മത്സ്യരൂപം എടുത്തു. കേശവൻ വരാഹരൂപം എടുത്തു. കേശവൻ കൂർമ്മരൂപം എടുത്തു. കേശവൻ ബുദ്ധരൂപം എടുക്കാൻ പോകുന്നു. കൽക്കി രൂപം എടുക്കുന്നു. പക്ഷെ അവിടെ കേശവൻ കൃഷ്ണരൂപത്തിൽ വരുന്നു എന്ന് പറയുന്നില്ല. കാരണം കേശവൻ തന്നെയാണ് കൃഷ്ണൻ. അതായത് ആ 10 അവതാരത്തിൽ ഭഗവാന്റെ ലിസ്റ്റ് ഇല്ല, ഭഗവാന്റെ പേരില്ല. കാരണം ഭഗവാന്റെ പേര് അത് ലിസ്റ്റിലല്ല വരുന്നത്. ഭഗവാൻ തന്നെയാണ് ഭഗവാൻ. അതാണ് പറയുന്നത്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ശ്രീമദ് ഭാഗവത്തിലെ 3ാമത്തെ അധ്യായത്തിൽ അവതാരങ്ങളുടെ പട്ടികകളൊക്കെ പറഞ്ഞ ആ ഒരു അധ്യായത്തിൽ സൂത ഗോസ്വാമി പറയുവാണ്, ഇതുവരെ ചർച്ച ചെയ്ത അവതാരങ്ങളുടെ പട്ടികയിൽ അത് ഒന്നീ ഭഗവാന്റെ അംശമോ അംശത്തിന്റെ അംശമോ എന്തെങ്കിലുമാണ്. പക്ഷേ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഭഗവാൻ സ്വയമാണ് ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ സ്വയം.